കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ ഹരേ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഹൃജാതം സകല രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണ പാദാൻ സഗണഗണദാ ശ്രീ വിശാഖാനിധാംശ ശ്രീകൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ജന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ.
പാഞ്ചകൽപ്പതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മതേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാര്യ മദാനന്ദ നമസ്തുതേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, महाराज की जय. हरे कृष्णा. हरे कृष्णा माताजी प्रणाम. हरे कृष्णा. അതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൃഷ്ണ ശ്ലോകം 28-29 അല്ലേ? हरे कृष्णा कृष्णा हरे राम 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 हरे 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 कृष्ण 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 हरे कृष्ण. 28-29 അധ്യായത്തിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് വായിച്ചായിരുന്നു അല്ലേ? 28-29. ഹരേ കൃഷ്ണ. കീടപേശസ്കൃതാരുദ്ധ ഉഡ്യായാം തം അനുസ്മരൻ സംരംഭാഭയയോഗേന വിദ്യതേ തത്സ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ ഭൂതപാപ്മാന തമാഭൂ അനുചിന്തയ. കൃഷ്ണ. നമുക്ക് ചൊല്ലാം. കീടപേശകൃതാരുദ്ധ ഉഡ്യായാം തം അനുസ്മരൻ സംരംഭാഭയയോഗേന ഭഗവതി एवं कृष्णे भगवती മായാമനുജ ഈശ്വരേ ईश्वरे വൈരേണ ഭൂതപാപ്മാന തമ്മാഭൂ അനുചിന്തയ. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ ഭൂതപാപ്മാന ഭുവനചിന്തയ. हरे कृष्णा प्रभु जी माता जी. ശ്രീ ജഗതി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇത് 2 പേജിലായത് കാരണം വായിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കില്ലേ? ഇല്ല, നമുക്ക് കാണാമല്ലോ. കുറച്ച് താഴത്തുനിന്ന് കാണാം. കുറച്ചുകൂടെ മേലോട്ട് കെട്ടണം മാതാജി. അല്ല, അപ്പോൾ കാണാൻ പറ്റൂല. അതാണ്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. രണ്ട് കാണുന്നില്ലേ?
കാണുന്നുണ്ട് ആ ഹരേ വായിച്ചോളൂ. അപ്പൊ വായിച്ചോളൂ. മാതാജി ആദ്യം വായിച്ചോളൂ, എന്നിട്ട് എല്ലാവരും അൺമ്യൂട്ട് ഓക്കെ ചെയ്തോളൂ. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണേ ഭഗവതി മായാ മനുജ ഈശ്വരേ ഹരേഷ്ണ മാതാജി അതല്ല, മുകളിലുണ്ട്. മാതാജി ഈട പേശസ്കൃതാരുദ്ധ അത് മുതലാണ്. രണ്ടെണ്ണം ഒരുമിച്ച് വരിക. വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ ഉദ്യായാം തമനുസ്മരൻ മനോസ്മരൻ സംരംഭവയോഗേന സ്വരൂപതാം ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ ഭൂതപാപ്മാനഃ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ ശ്രീജ വിജയ മാതാജി ഓരോരുത്തരായിട്ട് അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശസ്കൃതാരുദ്ധ അയ്യോ മാറിപ്പോയി, ഒരാളത് കണ്ടൂടാ. ഹരേഷ്ണ ആ കുഡ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണോ മാതാജി? ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ ഉഡ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതമാപ്മാനസ്തമാപുരനു ചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ കുഡ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്താം ആപുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ കുട്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാനുപുരനുദിതയാ. ഹരേ കൃഷ്ണ മാതാജി. അവിടെ വരുന്നത് ഭൂതപാപ്മാന തമാബു അനുചിന്തയ. തമാബു അപ്പൊ ഭൂതപാപ്മാന അവിടെ മാതാജി താഴത്ത് നിനക്ക് ആ പേരിന്റെ ഇത് കാണാൻ പറ്റില്ല. ശബ്ദം വേണമെന്നില്ല. നമ്മളെ ഹാൻഡ് അവിടെ മറക്കണം മാതാജി. അതെ, അത് കാണാൻ പറ്റുന്നില്ല അപ്പൊ മാതാജി. ഞാൻ രണ്ടാമത്തെ വരി ഇത് സെക്കൻഡ് പേജ് വായിക്കുമ്പോ ഞാൻ ഉയർത്തരാം. ഹാൻഡ് ഇത് ചെയ്താൽ മതി. റൈസ് ചെയ്തിരിക്കുന്നു. ഹാൻഡ് റൈസ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഞാൻ മാറ്റിത്തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ കുട്യായാം തനുമസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപൂരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ കുഡ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപൂരനുചിന്തയാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ കീടപേശസ്കൃതാരുദ്ധ കുഡ്യായാം തമനുസ്മരൻ സംരംഭഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം.
एवं कृष्णे भगवती मायामनुज ईश्वरे वैरेण पूतपाप्मान तमाभुवनुचिन्तया. हरे कृष्ण माताजी. एम माताजी हरे कृष्ण। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। क्रीडापेशस्कृतारुद्धा कुढ्यायां तमनुस्मरन् सम्भ्रम्भाभययोगेन विन्दते तत्स्वरूपदाम्। एवं कृष्णे भगवति मायामनुज ईश्वरे वैरेण पूतपाप्माना समापुरनुचिन्तया। हरे कृष्णा माताजी। हरे कृष्णा। हरे कृष्ण माताजी. ചൊല്ലിക്കോളാം മാതാജി. ഓം നമോ ഭഗവതേ. ഇത് താഴ്ത്തിയിരിക്കണല്ലോ മാതാജി. ഞാൻ അങ്ങോട്ട് പൊക്കിട്ട് തരാം മാതാജി. ഇതിപ്പോ ചൊല്ലിക്കോളാം ആദ്യത്തെ രണ്ടുപേരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്രീഡപേശസ്കൃതാരുദ്ധഃ കുഢ്യയാം തമനുസ്മരൻ സംരംഭാവയ യോഗേന വിന്ദന്തെ തസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനജമീശ്വരേ വൈരേണ ഭൂതപാപ്മാനസ്തമാപുരനുചിന്തയ. ഹരേ കൃഷ്ണ. रत्ना शशिधरन माताजी हरे कृष्ण। हरे कृष्ण माताजी. हरे कृष्ण माताजी। क्रीडपेशस्कृतारुद्ध कूड्यायां तमनुस्मरन् संरम्भभययोगेन विन्दते तत्स्वरूपदाम्. एवं कृष्णे भगवती मायामनुज ईश्वरे वैरेण पूतमापुरनुचिन्तय. हरे कृष्ण माताजी. हरे कृष्ण। शारदा जी नंबूरी माताजी। शारदा जी नंबूरी माताजी हरे कृष्ण। हरे कृष्णा। हरे कृष्ण। ओम नमो भगवते वासुदेवाय। क्रीडपेशस्कृतारुद्धा कुढ्यायां तमनुस्मरन् संरम्भभयोगेन विन्दते तत्स्वरूपताम्। एवं कृष्णे भगवति मायामनिज ईश्वरे वैरेण भूतपाप्मानस्तमापुरनुचिन्तया। हरे कृष्ण माताजी। हरे कृष्ण। अनिता टी माताजी। अनिता माताजी हरे कृष्ण। शांता देवी माताजी। हरे कृष्ण माताजी। ओम हरे नमो कृष्ण। भगवते वासुदेवाय। क्रीडपेशस्कृतारुद्ध कुट्यां तमनुस्मरान् संरम्भभययोगेन विन्दते तत्स्वरूपदाम्। एवं कृष्णे भगवती मायामनुज ईश्वरे वैरेण भूतपावमानस्तमापुरानुचिन्तया। हरे कृष्ण माताजी। हरे कृष्ण। सुवर्णप्रभा माताजी। हरे कृष्ण माताजी। ओम हरे नमो भगवते वासुदेवाय। कीडपेशस्कृतारुद्धा कुट्यायां तमनुस्मरन् संरम्भभययोगेन विन्दते तत्स्वरूपदाम्। एवं कृष्णे भगवती मायामनुज ईश्वरे वैरेण पूतपाप्मानस्तमापु अनुचिन्तया। हरे कृष्ण माताजी। हरे कृष्ण। कृष्णा माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। क्रीडपेशस्कृतारुद्ध कुढ्यायां तमनुस्मरन् संरम्भभययोगेन विन्दते तत्स्वरूपदाम्। एवं कृष्णेन भगवती मायामनुज ईश्वरे वैरेण भूतपाप्मानस्तमापुरनुचिन्तया। हरे कृष्ण। भारतीमा माताजी। हरे कृष्ण। भारतीमा माताजी। कृष्ण माताजी। ओम नमो भगवते वासुदेवाय। क्षीरपेशस्कृतारुद्धा क्रुद्यायां तमनुस्मरन् संरम्भभययोगेन विन्दते तत्स्वरूपदाम्। एवं कृष्णे भगवती मायामनुज ईश्वरे वैरेण पूतपाप्माना तमाभूमनुचिन्तयाः। हरे कृष्णा। हरे कृष्ण। वत्सला गोपाल माताजी। हरे कृष्ण माताजी. ओम नमो भगवते वासुदेवाय.
കീടപേശസ്കൃതാരുത്ത കുട്ട്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പുതപാപ്മാന സ്തമാപുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശകൃതരുദ്ധ പുണ്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തത്സ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുമിത്ര മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ക്രീഡപേശസ്കൃതാരുദ്ധ കൂഢായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പുതപാപ്തമാനസ്തപപുരാനുചിന്തയാം. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശസ്കൃതാരുദ്ധ കുട്ട്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതമാപ്മാനം സ്തമാം അനുചിന്തയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിദട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശസ്കൃതാരുദ്ധ കുട്ട്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപുരനുചിന്തയാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശസ്കൃതാരുദ്ധ കുട്ട്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തപാനുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കീടപേശസ്കൃതാരുദ്ധ കുട്ട്യായാം തമനുസ്മരൻ സംരംഭ ഭയയോഗേന വിന്ദതേ തൽസ്വരൂപതാം. ഏവം കൃഷ്ണേ ഭഗവതി മായാമനുജ ഈശ്വരേ വൈരേണ പൂതപാപ്മാനസ്തമാപുരനുചിന്തയാ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഗിരിജ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്കിടെ പ്രധാന പദാർത്ഥം നോക്കാം. ശ്രീല പ്രഭുപാദത്തിന്റെ കീടം പേശസ്കൃത ഒരു തേനീച്ചയാൽ, രുദ്ധ തടങ്കലിലാക്കുക, കുഢ്യായ ഒരു ചുമരിലെ ദ്വാരത്തിൽ അതായത് തേനീച്ച, അനുസ്മരൻ ചിന്തിക്കുക, സംരംഭ ഭയയോഗേന തീവ്രമായ ഭയത്തിലൂടെയും ശത്രുതയിലൂടെയും വിന്ദത നേടുന്നു. തത് ആ തേനീച്ചയുടെ സ്വരൂപതാം അതേ രൂപം. ഏവം അപ്രകാരം കൃഷ്ണനിൽ ഭഗവാൻ മായാമനുജൻ സ്വശക്തിയാൽ തന്റെ ശാശ്വതമായ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടവൻ ഈശ്വരെ പരമോന്നതൻ വൈരേണ ശത്രുതയാൽ ഭൂതപാപ്മാന പാപമുക്തി നേടിയവർ അദ്ദേഹത്തെ ആപു നേടി ചിന്തിച്ചതിലൂടെ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എപ്പോഴും ഈ ഒരു തേനീച്ചയാൽ തടങ്കലിലാക്കപ്പെട്ട ഒരു ജീവി അല്ലെ, ഒരു കീടം അതിനകത്തിരുന്ന് ഭയത്താലും ഭയം കൊണ്ടും ശത്രുത കൊണ്ടും എപ്പോഴും തേനീച്ചയെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് അത് തേനീച്ചയുടെ രൂപം അതിന് കിട്ടുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ സ്വരൂപം, തേനീച്ചയുടെ സ്വരൂപം ആ കീടത്തിന് കിട്ടുന്നു. അതേപോലെ
ഭഗവാനിൽ ഭഗവാനെ ഏത് സമയം ചിന്തിച്ചു കൊണ്ടിരുന്നാല് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാന് നമ്മൾ ഏത് സമയം ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് ശത്രു മനോഭാവത്താലാണെങ്കിൽ പോലും നമുക്ക് എന്ത് കിട്ടാം? നമുക്ക് മോചനം കിട്ടാം എന്നാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് മോചനം, ഈ ഭൗതിക ലോകത്ത് നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കാം. അപ്പൊ ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് തേനീച്ചയും ഒരു കീടവും. അപ്പൊ കീടം എങ്ങനെയാണോ തേനീച്ചയെ കുറിച്ച് ചിന്തിച്ച് തേനീച്ചയായി തീർന്നത്, അതേപോലെ നമ്മൾ ഭഗവാനെ കുറിച്ച് സദാ സമയം ചിന്തിക്കുകയാണെങ്കിൽ, ശത്രുതയോടെ ആണെങ്കിൽ പോലും ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടാം? ഭഗവാന്റെ ധാമത്തിൽ എത്തപ്പെടാനായിട്ട് നമുക്ക് സാധിക്കാം എന്നാണ്, അല്ലെങ്കിൽ ഭഗവാനെ നേടാനായിട്ട് നമുക്ക് സാധിക്കാം എന്നാണ് ഇവിടെ ചുരുക്കം. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതത്തിന്റെ ഒരു ഭിത്തിയുടെ ദൂരത്തിൽ ഒരു തേനീച്ചയാൽ തടവിലാക്കപ്പെട്ട ഒരു കീടം തേനീച്ചയോടുള്ള ഭയവും ശത്രുതയും നിമിത്തം എപ്പോഴും തേനീച്ചയെ മാത്രം ഓർമ്മിച്ചു കൊണ്ടിരിക്കുകയും അതുമൂലം അവസാനം തേനീച്ചയായി പരിണമിക്കുകയും ചെയ്യുന്നു. അതുപോലെ ബദ്ധാത്മാവുകൾ സച്ചിത് ആനന്ദ വിഗ്രഹനായ ശ്രീകൃഷ്ണനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി തീരും. തങ്ങളുടെ ആരാധ്യ അർഹനായ ഭഗവാനായോ ശത്രുവായോ എങ്ങനെ ആയാലും നിരന്തരം അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കുന്നതിനാൽ അവർക്ക് അവരുടെ ആധ്യാത്മിക ശരീരങ്ങൾ വീണ്ടെടുക്കാൻ കഴിയും. അപ്പൊ സ്വരൂപം നമുക്ക് വീണ്ടെടുക്കാം. നമ്മുടെ സ്വരൂപമാണ് ആധ്യാത്മിക ശരീരം. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് നമ്മുടെ ആഗ്രഹം കാരണം എത്തിപ്പെട്ടതാണ് അല്ലെ, ഭഗവാനോടുള്ള മത്സരത്താൽ നമ്മൾ എത്തിപ്പെട്ടതാണ്. നമുക്ക് വേണ്ടിയിട്ട് ഭൗതിക ലോകം സൃഷ്ടിക്കുകയും നമ്മളെ ഇങ്ങോട്ട് വിടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മൾ എവിടെ ആയിരുന്നു? ആധ്യാത്മിക ലോകത്തിലായിരുന്നു. അവിടെ നിന്ന് ഭൗതിക ലോകത്തേക്ക് വന്നപ്പോഴാണ് നമ്മൾ ആരായിട്ട് മാറിയത്? ബദ്ധാത്മാക്കളായിട്ട് മാറിയത്. അപ്പോഴാണ് നമ്മൾ ഭഗവാനെ മറന്നത്. അപ്പൊ നമ്മളിവിടെ ഭൗതികമായിട്ടുള്ള മായയാകുന്ന ഭൗതികതയിൽ നമ്മൾ മുഴുകുകയും ഭഗവാനെ മറക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ മറന്നിട്ട് നമ്മൾ ആരാകുന്നു? ശത്രുവായിട്ടും ചിലര് ഭഗവാനായിട്ട് തന്നെ കണക്കാക്കുകയും ചെയ്യുന്നു. കുറെ പേര് ശത്രുവായിട്ട് കണക്കാക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി ഭഗവാനായിട്ട് തന്നെ ശ്രീകൃഷ്ണനെ കണ്ടാല് അവർക്കും മോചനം കിട്ടും. അല്ല ശത്രുവായിട്ട് കണ്ട് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ തേനീച്ചയെ കുറിച്ച് കീടം ചിന്തിച്ചതുപോലെ എപ്പോഴും ശത്രുവായിട്ട് കണ്ടും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ ആളിനും ഏത് കിട്ടാം? ആധ്യാത്മിക ശരീരം വീണ്ടെടുക്കാനായിട്ട് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇതാണ് ഭഗവാനെ അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ നമ്മൾ ഏത് സമയം ചിന്തിച്ചാലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അനുകൂലമായിട്ട് ചിന്തിക്കുന്നതാണ് നമുക്ക് നല്ലത്. എന്നാൽ പ്രതികൂലമായിട്ട് ചിന്തിച്ചാലും ഭഗവാനെ പ്രാപ്യമാക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ മനസ്സ് സദാ ഭഗവത് സ്മരണയിലാണ് ഇരിക്കുന്നത്, ശത്രുവായിട്ടാണെങ്കിൽ പോലും. ഭാവാർത്ഥം ശീല പ്രഭാതർക്ക് ജയം. ഭഗവത്ഗീത 4:10 ഭഗവാൻ പറയുന്നു, വീതരാഗ ഭയ ക്രോധ മന്മയ മാം ഉപാസിതാഹ ബഹവോ ജ്ഞാന തപസ ഭൂതാമദ്ഭാവം ആഗതാഹ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മുക്തരായി പൂർണ്ണമായും എന്നിൽ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ കുറിച്ചുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അതിന് ഉദാഹരണം ആരൊക്കെ നമുക്ക് പറയാം? രാഗം, ഭയം, ക്രോധം ഇവയിൽ നിന്നെല്ലാം മുക്തരായിട്ട്. ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ആരൊക്കെ ആയിരിക്കും ശുദ്ധഭക്തരായിട്ട് ഭഗവാന്റെ ജ്ഞാനം നേടി ശുദ്ധീകൃതരായത്? നമ്മൾ മഹാഭാരതത്തിൽ പഠിച്ചിട്ടുണ്ട് കുറെ പേരുടെ പേരുകൾ. ആരൊക്കെയുണ്ട്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആരുടെ പേര് ഓർമ്മ വരുന്നില്ല? വിദുരറില്ലേ? വിദുര. അപ്പൊ കൃഷ്ണനെ ഭഗവാനായിട്ട് തന്നെ കണ്ട് ഏതായിട്ടാണ് രാഗം, ഭയം, ക്രോധം ഒന്നുമില്ലാതെ അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാനെ പ്രാപിക്കുകയുണ്ടായി. വേറെ ആരുണ്ട്? അക്രൂരനുണ്ട്. അതെ, അക്രൂരനുണ്ട്. പിന്നെ ആരുണ്ട്? കംസന്റെ രാജ്യസഭയിലെ അല്ലെങ്കിൽ മന്ത്രിയായിരുന്നിട്ട് പോലും അക്രൂരൻ ആരെയാണ് ധ്യാനിച്ചിരുന്നത്? ഭഗവാനെയാണ് ധ്യാനിച്ചിരുന്നത് അല്ലേ?
അദ്ദേഹം അതുകൊണ്ടാണ് വൃന്ദാവനത്തിൽ വന്നപ്പോ ഭഗവാനെ അവിടെ ഭഗവാന്റെ കാൽപ്പാടുകൾ കണ്ട് അവിടെ ചെയ്തു എന്നാണ്, ഉരുണ്ടു എന്നാണ് പറയുന്നത് അല്ലേ. അപ്പൊ അത്രയ്ക്ക് ഭഗവാനോട് ഭക്തി. വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു? നമുക്ക് ഓരോ സ്തുതികൾ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ഭാഗവതത്തിലും പഠിക്കുന്നുണ്ട്. ഭീഷ്മർ അല്ലെ, ഭീഷ്മർ ശത്രുപക്ഷത്തായിരുന്നുവെങ്കിലും വീരരസത്തിൽ ഭഗവാനെ ധ്യാനിക്കുകയായിരുന്നു. പിന്നെ പാണ്ഡവന്മാരുണ്ട്, കുന്തി ദേവിയുണ്ട്, വേറെ ആരൊക്കെ ഉണ്ട്? പിന്നെ കുറെ അധികം പേര് അല്ലെ. ഭഗവാന് ഏത് രൂപത്തിലാണ് ഏത് രൂപത്തിൽ കണ്ടു? ഭഗവാനായിട്ട് തന്നെ, ശ്രീകൃഷ്ണനെ ഭഗവാനായിട്ട് തന്നെ കണ്ട് അനുകൂല രസത്തില് ഗോപികമാർ അവരെല്ലാം അതിൽ പെടുന്ന, രാധാറാണി, ഗോപികമാർ, പിന്നെ ഭഗവാന്റെ പത്നിമാർ, ഇവരെല്ലാം അങ്ങനെ വരുന്നവരാണ്, ദിവ്യപ്രേമ ബദ്ധരായവരാണ്. അങ്ങനെ അനുകൂല ഭാവത്തില് കൃഷ്ണനെ നിരന്തരം ചിന്തിക്കുന്ന രണ്ട് രീതികളുണ്ട്. ഒന്ന് ഭക്തൻ എന്ന നിലയിലും ശത്രു എന്ന നിലയിലും. അത് രണ്ട്, ഒരു ഭക്തൻ എന്ന നിലയിലും ശത്രു എന്ന നിലയിലും. ഭക്തർ എന്ന നിലയിൽ നമ്മളിപ്പോ പറഞ്ഞത്. ശത്രു എന്ന നിലയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഹരേ കൃഷ്ണ. പ്രധാനമായിട്ട് നമുക്കറിയാവുന്ന ആരൊക്കെയാണ്? കംസനുണ്ടായിരുന്നു. ശിശുപാലൻ, ദന്തവക്രൻ അല്ലെ. പിന്നെ ഈ അസുരന്മാരെല്ലാവരും അങ്ങനെയാണ്. പിന്നെ ആരുണ്ട്? നമ്മളെ കുരുവംശജരല്ലേ, ആരാണ്? കൗരവർ അല്ലെ. കൗരവർ, ദുര്യോധനനും സഹോദരങ്ങളും ധൃതരാഷ്ട്രരും എല്ലാം, അവരെല്ലാം ഭയത്താലാണ് അല്ലെ, ശത്രുവായിട്ടാണ് കണ്ടത്. ഒരു ഭക്തൻ തീർച്ചയായും അവന്റെ ജ്ഞാനത്താലും തപസ്യയാലും ഭയത്തിൽ നിന്നും കോപത്തിൽ നിന്നും മുക്തനാവുകയും പരിശുദ്ധ ഭക്തനാവുകയും ചെയ്യും. അപ്പൊ ഒരു ശത്രു ആയിരുന്നാലും വേണമെങ്കിൽ എന്താണ്? ജ്ഞാനം നേടി തപസ്യയിലൂടെ ഭയത്തിൽ നിന്നും കോപത്തിൽ നിന്നും മുക്തനാകാനും സാധിക്കാം. അതുപോലെ ഒരു ശത്രുവും ശത്രുതയോടാണെങ്കിലും അദ്ദേഹത്തെ നിരന്തരം ചിന്തിക്കുന്നതിനാൽ നിർമ്മലനായി തീരാം. അപ്പൊ ശത്രുഭാവത്തിലാണ് ചിന്തിച്ചാലും എന്ത് ചെയ്യും? ക്രമേണ ആ ചിന്ത തന്നെ അയാള് ഹൃദയത്തിനെ മാറ്റിമറിക്കും എന്നാണ്. അപ്പൊ ഹൃദയം പവിത്രമായിട്ട് തീരാം. കാരണം എന്താണ്? ശത്രുതാ മനോഭാവത്തോടാണെങ്കിലും ഓർക്കുന്നത് ആരെയാണ്? ഭഗവാന്റെ നാമവും രൂപവും ഒക്കെയാണ് അല്ലെ. അപ്പൊ അത് കാരണം തന്നെ ഹൃദയം നിർമ്മലമായി തീരാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീത 9:30 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, അഭിചേസു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരുവൻ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. അപ്പൊ ദുഷ്ടചിന്തയാണുള്ളത് എങ്കിൽ പോലും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാലും അയാൾ ആരായിട്ട് കണക്കാക്കണം? സാധു, സന്യാസിയായിട്ട് കണക്കാക്കണം. സന്യാസി എന്ന് പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ആളാണ് അല്ലെ. അപ്പൊ അയാള് സന്യാസിയായിട്ട് കണക്കാക്കാം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഭഗവാനോട് ദൃഢനിശ്ചയമുണ്ട്. നമ്മൾ പറയില്ല, ഡിറ്റർമിനേഷൻ. അപ്പൊ ചിലപ്പോ എന്താണ്, വധിക്കണമെന്ന് വിചാരിച്ചാലും എങ്ങനെ വധിക്കണം, എപ്പോ വധിക്കണം എന്ന് സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതാണ് അയാളുടെ ദൃഢവിശ്വാസം. എങ്ങനെയും കൃഷ്ണനെ വധിക്കണം എന്ന് വിചാരിച്ചാലും കൃഷ്ണനെ കുറിച്ച് സദാസമയം ചിന്തിക്കുകയാണ് അല്ലെ. അതാണ് അവിടെ ദൃഢവിശ്വാസം. അപ്പൊ ശത്രുതാ മനോഭാവത്തിലാണെങ്കിലും ദൃഢവിശ്വാസമുണ്ട് കംസനൊക്കെ അല്ലെ. വധിക്കണം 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 എന്നുള്ള, കൃഷ്ണനെ വധിക്കണം എന്നുള്ള. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? എന്താണ്, അദ്ദേഹത്തെ നമുക്ക് നല്ല ആളായിട്ട് കണക്കാക്കേണ്ടി വരും. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാള്. അപ്പൊ ഒരു ദുഷ്ടനാണെങ്കിലും ഭഗവത് സേവനം ചെയ്താലും, നമുക്ക് അജാമിളനറിയാം ഏതൊക്കെ ദുഷ്ടപ്രവർത്തികൾ ചെയ്തു എങ്കിലും പിന്നീട് അയാൾക്ക് ബോധ്യമായപ്പോ അദ്ദേഹം ആരായിട്ട് മാറി? യഥാർത്ഥ ഭക്തനായിട്ട് 12 വർഷം ഭക്തിയുത സേവനം ചെയ്താണ് അദ്ദേഹം പരലോകം പ്രാപിച്ചത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. പിന്നെ എന്താണ്, ഒരു ഭക്തൻ നിസ്സംശയം ഭഗവാനെ തീവ്രമായ അഭിനിവേശത്തോടെ ആരാധിക്കും. അതുപോലെ ഒരു ശത്രുവും ദുരാചാരയും എന്ത് ചെയ്യുന്നു? എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം അവന് ഒരു ശുദ്ധ ഭക്തനായി തീരാം. അപ്പൊ ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യണം, ഭക്തിയുടെ സേവനം ചെയ്യണമെന്നല്ല, മനസ്സിൽ കൃഷ്ണനെ സ്മരിക്കുന്നു എന്നതുകൊണ്ടാണ് അവിടെ ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്. വേറെ ചിന്തയൊന്നും ഇല്ല അയാൾക്ക് അല്ലെ.
എങ്ങനെയും കൃഷ്ണനെ വധിക്കണം. അതാണ് ആരുടെയൊക്കെ കംസന്റെയും പിന്നെ നേരത്തെ രാവണന്റെയും അല്ലെ ത്രേതായുഗത്തിലെ രാവണന്റെയും ശിശുപാലന്റെയും ഒക്കെ ചിന്ത. അപ്പൊ അത് കാരണം അവർക്ക് എന്താണ് ഭക്തനായി തീരാനായിട്ട് സാധിക്കും. സ്മരണ കൊണ്ട് മാത്രം അവർക്ക് ഭക്തനായിട്ട് തീരാനായിട്ട് സാധിക്കുമെന്നാണ്. തേനീച്ചയോടുള്ള ഭയം മൂലം ഒരു ദ്വാരത്തിൽ പ്രവേശിച്ച് പതിയിരിക്കാൻ നിർബന്ധിതനാകുന്ന കീടം നിരന്തരം തേനീച്ചയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിനാൽ തേനീച്ചയെ പോലെ ആയിത്തീരുന്ന ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ഭയത്തോടെ തേനീച്ചയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതിനാൽ കീടം തേനീച്ചയായി പരിണമിക്കാൻ ആരംഭിക്കുന്നു. നമ്മൾ തന്നെ ഇതാണ് നമ്മൾ കൂട്ടുകെട്ട്. നമുക്കറിയാം നമ്മൾ നല്ലതായിരുന്നു ചീത്ത കൂട്ടുകെട്ടിൽ പോകുമ്പോൾ നമ്മൾ ചീത്തയാകുന്നു അല്ലെ. നല്ല കൂട്ടുകെട്ടിൽ ചീത്തയായിരുന്ന ആള് നല്ല കൂട്ടുകെട്ടിൽ പോകുമ്പോൾ നല്ലതായിട്ട് മാറുന്നു. അപ്പൊ അവിടെ നമ്മൾ പറയുന്ന എന്താണ്, ഒരാളിന്റെ സാമീപ്യം കൊണ്ട് നമ്മൾ നല്ലതും ചീത്തയാകുന്നത് പോലെ ഇവിടെ എന്ത് ചെയ്യുന്നു, ഈ തേനീച്ചയുടെ സാമീപ്യം കൊണ്ട് അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത് കൊണ്ട് കീടം എന്തായിട്ട് മാറുന്നു, തേനീച്ചയുടെ ഭാവം ആയിട്ട് മാറുന്നു എന്നാണ്. തേനീച്ചയായിട്ടല്ല, തേനീച്ചയുടെ ഭാവമായിട്ട് മാറുന്നു എന്നാണ്. തികച്ചും പ്രായോഗികമായിട്ടുള്ള ഒരു ഉദാഹരണമാണിത്. കൃഷ്ണ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചത് 2 ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. പരിത്രാണായ സാധൂനാം, ഒന്ന് വിനാശായ ദുഷ്കൃത, ഭക്തരെ സംരക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും. സാധുക്കളും ഭക്തന്മാരും തീർച്ചയായും എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. ദുഷ്കൃതരും കംസനെയും ശിശുപാലനെയും പോലുള്ള അസുരന്മാരും എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുമെങ്കിലും കൃഷ്ണനെ വധിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് അവരുടെ ചിന്ത. എന്തായാലും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നതിനാൽ 2 കൂട്ടരും, ഭക്തന്മാരും അസുരന്മാരും, ഭൗതികമായ മായയുടെ കുരുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ യഥാർത്ഥ ഭക്തിയിലൂടെ ആയിരിക്കത്തില്ല അസുരന്മാര് അല്ലെങ്കിൽ ഭഗവാനെ വെറുക്കുന്നവര്, ശത്രുതാ മനോഭാവമുള്ളവര് നേടുന്നത്, മോചനം നേടുന്നത്. പക്ഷെ ഭക്തന്മാര് യഥാർത്ഥത്തിൽ ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ യഥാർത്ഥ സ്മരണയിൽ അവർ മോചിതരാകുന്നു. അപ്പൊ എന്താണെങ്കിലും ഈ ഭൗതികതയിൽ നിന്ന് മോചനം നേടാൻ 2 കൂട്ടർക്കും സാധിക്കാം. അപ്പൊ അത് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഭഗവാനെ കുറിച്ച് സദാ ചിന്തിക്കുമ്പോ അത് നമ്മൾ എന്താണ്, വേറെ ചിന്തയൊന്നുമില്ല, അനന്യ ചിന്തയോമ അല്ലെ. അപ്പൊ വേറൊരു ചിന്തയൊന്നും ഇല്ലാതെ 2 കൂട്ടരും ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നു എന്നതുകൊണ്ട് 2 കൂട്ടർക്കും ഭൗതികതയിൽ നിന്ന് മോചനം നേടുന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ. മായാമനോഭാവം, ശത്രുവിനെ കുറിച്ച് പറയുന്നത് ഏതാണ്, ശത്രുതാ മനോഭാവത്തോടെ ഭഗവാനെ വീക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്മരിക്കുന്നവരെ പറയുന്നത്, അവരുടെ രീതിയെ പറയുന്നത് ദ്വേഷഭക്തി എന്നാണ്. ദ്വേഷം, വെറുപ്പ് അല്ലെ, ദ്വേഷഭക്തി എന്നാണ് അതിന് ആചാര്യന്മാർ കൊടുത്തിരിക്കുന്ന പേര്. ദ്വേഷത്തിൽ ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു. അപ്പൊ എപ്പോഴും മനസ്സിൽ കൃഷ്ണൻ ഇതാണ് ശത്രുതാ മനോഭാവത്തോടെ ആണെങ്കിൽ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ആധ്യാത്മിക പരിശുദ്ധി ഹൃദയത്തിന് ക്രമേണ ഉണ്ടാകാനും അങ്ങനെ മോചനം നേടാനായിട്ടും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അതിന് ഉദാഹരണമാണ് ശിശുപാലനും ദന്തവക്രനും ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇവർ 2 പേരും. ഇവരാരാണെന്നറിയാമോ? ഹരേ കൃഷ്ണ. ഭഗവാനുമായിട്ട് ഇവർക്കുള്ള ബന്ധം എന്താണ്? ജയവിജയന്മാരുടെ ശാപം കൊണ്ട് വന്ന് ജനിച്ചല്ലേ? ജയവിജയന്മാരുടെ. അപ്പൊ ജയവിജയന്മാര് ആവശ്യപ്പെട്ടത് 3 ജന്മം തങ്ങൾക്ക് എന്തായിട്ട് അസുരന്മാരായിട്ട് ജനിക്കുമ്പോ വിഷ്ണുവിനോട് ശത്രുത ഉണ്ടാകണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ശത്രുതാ മനോഭാവത്തിൽ വിഷ്ണുവിനെ സ്മരിക്കാനായിട്ട് അവർക്ക് സാധ്യമാകണം എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ചില ആചാര്യന്മാർ പറയുന്നു വാസ്തവത്തിൽ അവർ എന്ത് ചെയ്യുന്നില്ല, വൈകുണ്ഠം ഉപേക്ഷിക്കുന്നില്ല. വൈകുണ്ഠത്തില് അവരുടെ പ്രസൻസ് അപ്പോഴും ഉണ്ട്, അവരുടെ ഭാവം ആണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സ്പാൻഷൻ അല്ലെ, അതാണ് വിസ്തരണമായിട്ട് അവരിങ്ങോട്ട് വന്നു. കാരണം എന്താണ്, ഭഗവാന്റെ പരമഭക്തരാണ് അല്ലെ. അപ്പൊ ഭഗവാന് വീരരസം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവര് അസുരന്മാരായിട്ട് പോകാനായിട്ട് ഭഗവാൻ തന്നെ ആവശ്യപ്പെട്ടു. അപ്പൊ അതനുസരിച്ച് അവർ 3 ജന്മം
ശത്രുവായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഭൗതിക ലോകത്ത് ജീവിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ്. അങ്ങനെയാണ് രാവണനും കുംഭകർണനും പിന്നെ ആരായിട്ട് വരുന്നു, വേറെ ആരായിട്ടാണ് വരുന്നത്? നേരത്തെ ആരാണ്? ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. മൂന്നാമത്തെ ജന്മത്തിലാണ് ദന്തവക്രനും ശിശുപാലനായിട്ട് വരുന്നത്. അപ്പൊ അല്ലാതെ ഇവിടെ ഭൗതിക ലോകത്ത് വരുമ്പോ അവർ കൃഷ്ണന്റെ കസിൻസ് ആയിരുന്നു. അതായത് അവരുടെ മാതാക്കന്മാരെന്ന് പറയുന്നത് വസുദേവരുടെ സഹോദരിമാരായിരുന്നു എന്നാണ്. അപ്പൊ സഹോദരിമാരില് ഓരോരുത്തരും ഇങ്ങനെ ജനിച്ചു എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോ ഭഗവാന്റെ തന്നെ കസിൻസ് ആയിട്ട് വന്ന് പിന്നെ ഈ രണ്ടുപേരും എന്താണ് സുഹൃത്തുക്കളുമായിരുന്നു. അപ്പൊ കസിൻസുമായിരുന്നു. അവര് തമ്മില് ആത്മമിത്രങ്ങളായിട്ടും അവർ മാറുകയുണ്ടായി എന്നുള്ളതാണ്. ശിശുപാലന്റെ മാതാവിന്റെ പേര് ശ്രുതസ്രവ എന്നാണ്. ദന്തവക്രന്റെ മാതാവിന്റെ പേര് ശ്രുതദേവ എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടുപേരും വസുദേവരുടെ സഹോദരിമാരായിരുന്നു എന്നാണ്. അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് ഭൗതിക ലോകത്ത് അവർക്ക് ബന്ധമുണ്ട്. ആധ്യാത്മിക ലോകത്ത് ദ്വാരപാലകരായിരുന്നു. ഭൗതിക ലോകത്ത് അവർ കസിൻസ് ആയിരുന്നു. ഭഗവാന്റെയും കസിൻസ് ആയിട്ടാണ് അവർ വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ കംസൻ ആണെങ്കിൽ അമ്മാവനായിട്ട് വരുന്നു അല്ലെ, ദേവകിയുടെ സഹോദരനായിട്ട് വരുന്നു. അപ്പൊ അവിടെയും ഏതാണ് ബന്ധത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ കംസന്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്ഥായിയായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ഭയമായിരുന്നു കംസൻ ഉണ്ടായിരുന്നത്. എന്നെ കൃഷ്ണൻ കൊല്ലും കൊല്ലും കൊല്ലും, എപ്പോ കൃഷ്ണൻ വരും എന്നെ കൊല്ലും. അതേപോലെ തന്നെ കംസൻ കൊല്ലുന്ന ആ രംഗം വരെ എപ്പോഴും ആലോചിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും കൃഷ്ണൻ എന്നെ വധിക്കുന്നത് എന്നാണ് എപ്പോഴും മനസ്സിലൂടെ ആ ചിന്തയായിരുന്നു പോയിരുന്നത്. അപ്പം ഭയന്ന് കൃഷ്ണന് ഭയമായിരുന്നു അവിടെ. അപ്പം ആ ഭയം കാരണം കൃഷ്ണനെ വധിക്കാനുള്ള പദ്ധതികളൊക്കെ കുഞ്ഞായപ്പം മുതലേ ആസൂത്രണം ചെയ്യുകയായിരുന്നു ചെയ്തത് അല്ലെ. അപ്പൊ അങ്ങനെ കൃഷ്ണ ചിന്തയിൽ മുഴുകാനായിട്ട് ആർക്ക് സാധിച്ചു? കംസന് സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ വധത്തോടെ കൃഷ്ണനാൽ വധിക്കപ്പെട്ടത് കൊണ്ടും കൂടെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് മോചനം കിട്ടി. ദന്തവക്രൻ എന്ന് പറയുന്നത് കരുഷ എന്ന് പറയുന്ന രാജ്യത്തിലെ അസുര രാജാവായിരുന്നു. അദ്ദേഹം കസിനുമാണ്. പിന്നെ ശിശുപാലന്റെയും കസിനാണ്. ശിശുപാലന്റെ ഉറ്റമിത്രവുമാണ്. അപ്പൊ കൃഷ്ണനോട് രണ്ടുപേർക്ക് അങ്ങേയറ്റത്തെ ശത്രുതയുണ്ടായി. ആ കഥകളൊക്കെ നമുക്കറിയാം. ഇവിടെ ദന്തവക്രൻ ശത്രുവായിട്ട് മാറുന്നത് ശിശുപാല വധത്തോടു കൂടിയാണ്. കാരണം എന്താണ്? തന്റെ ഉറ്റ സുഹൃത്തിനെ വധിച്ചു അല്ലെ. കസിനുമാണ്, സുഹൃത്തുമാണ്. അതുകൊണ്ടാണ് ശത്രുതാ മനോഭാവം വർദ്ധിക്കുകയും ദ്വന്ദ്വയുദ്ധത്തിന് കൃഷ്ണന് വിളിക്കുകയും ചലഞ്ച് ചെയ്യുകയും കൃഷ്ണന്. അങ്ങനെ ആ ദ്വന്ദ്വയുദ്ധത്തില് ദന്തവക്രനെ വധിക്കുകയും അദ്ദേഹത്തിന് അങ്ങനെ മോചനം കിട്ടുകയും രണ്ടുപേരും ഭഗവാനില് ലയിക്കുകയും അങ്ങനെ രണ്ടുപേർക്കും തിരിച്ചു വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. അപ്പൊ അഗാധമായിട്ട് കൃഷ്ണന്റെ നാമവും രൂപവും എല്ലാം ഇവര് മൂന്ന് പേരുടെയും മനസ്സിൽ പതിയായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് അവർക്ക് എന്ത് സാധിച്ചത്? മോചനം സാധിച്ചത്. അല്ലെങ്കിൽ മൂന്നാം ജന്മം കഴിയുമ്പോൾ ഭഗവാൻ അവരെ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് അയക്കേണ്ടതുമാണ് അല്ലെ. അപ്പൊ അവരുടെ എഗ്രിമെന്റ് പ്രകാരം മൂന്നാം ജന്മം കഴിയുമ്പോൾ അങ്ങോട്ട് പോകേണ്ടതുമാണ്. അങ്ങനെ രണ്ടുപേർക്കും പോകാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ഈ ശ്ലോകത്തിൽ മായാമനുജ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആധ്യാത്മിക ശക്തിയിൽ സംഭവാമി ആത്മമായയ പ്രത്യക്ഷപ്പെടുമ്പോൾ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിതമായ ഒരു രൂപം സ്വീകരിക്കാൻ നിർബന്ധിതനാകുന്നില്ല. അപ്പൊ ഭഗവാൻ അതേ രൂപത്തിൽ സ്വരൂപത്തിൽ തന്നെയാണ് ഈ ഭൗതിക ലോകത്ത് ദ്വാപര യുഗത്തിൽ ശ്രീകൃഷ്ണൻ എന്ന നാമത്തിൽ പ്രത്യക്ഷപ്പെട്ടത് അല്ലെ. അപ്പൊ സ്വരൂപം മാറ്റിയിട്ടില്ല. അപ്പൊ അത് കൊണ്ട് തന്നെ പലർക്കും വെറും മനുഷ്യനായിട്ട് തോന്നിയത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഈശൻ അഥവാ മായയുടെ നിയന്താവ് എന്ന് സംബോധന ചെയ്യപ്പെടുന്നു. അദ്ദേഹം മായയിൽ പെട്ടിട്ടില്ല അല്ലെ. അപ്പൊ വേറൊരു സ്വരൂപം സ്വീകരിച്ചതുമില്ല. സ്വരൂപത്തിൽ തന്നെ വരികയുണ്ടായി. മായയിൽ പെട്ടതുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ മായയുടെ നിയന്താവ്. അപ്പൊ മായാദേവി എല്ലാം ആരുടെ കീഴിലാണ് വരുന്നത്? ഭഗവാന്റെ കീഴിൽ വരുന്നതാണ് അല്ലെ.
അദ്ദേഹം മായയാൽ നിയന്ത്രിക്കപ്പെടുന്നില്ല. ഒരു അസുരൻ തുടർച്ചയായി അദ്ദേഹത്തെ കുറിച്ച് ശത്രുതയോടെ ചിന്തിക്കുമ്പോൾ അവൻ തീർച്ചയായും അവന്റെ ജീവിതത്തിലെ പാപങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മോചിതനാകും. കൃഷ്ണനെ കുറിച്ച് അദ്ദേഹത്തിന്റെ നാമരൂപ ഗുണങ്ങളുടെയോ അനുസാരികളുടെയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റെന്തിന്റെങ്കിലും അടിസ്ഥാനത്തിലോ ഏത് രീതിയിൽ ചിന്തിച്ചാലും എല്ലാവർക്കും അത് പ്രയോജനപ്രദമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നാമത്തിലായാലും രൂപത്തിലായാലും അല്ലെങ്കിൽ ഗുണങ്ങളെ കുറിച്ച് വർണ്ണിച്ചാലും അല്ലെങ്കിൽ കൃഷ്ണനുമായി ബന്ധപ്പെടുന്ന ഇപ്പൊ അനുസാരി എന്ന് പറയുമ്പോൾ ഓടക്കുഴൽ അല്ലെങ്കിൽ മയിൽപ്പീലി അല്ലെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഏതാണ് ഹെഡ് ഡ്രസ്, അല്ലെങ്കിൽ ഭഗവാന്റെ ആഭരണങ്ങൾ, അല്ലെങ്കിൽ ഭഗവാന്റെ ഡ്രസ്സ് അല്ലെ മഞ്ഞ അല്ലെ നമ്മൾ പറയുന്ന മഞ്ഞ ഡ്രസ്സ്, അപ്പൊ അല്ലെങ്കിൽ പാദസരം, അല്ലെങ്കിൽ ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുന്ന തുളസി അല്ലെ. അപ്പൊ അങ്ങനെ ഏത് കാര്യത്തിലും ഗുണങ്ങളായിട്ടോ അല്ലെ പിന്നെ രൂപത്തിലോ നാമത്തിലോ അല്ലെങ്കിൽ ഭഗവാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളുമായിട്ടോ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും അടിസ്ഥാനത്തിലോ വേറെ മറ്റടിസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്ക് ഭഗവാന്റെ ഭക്തര് അല്ലെ, ഭക്തരുമായിട്ട് ബന്ധപ്പെട്ട് മൈത്രേയനുണ്ട്, വിതുരരുണ്ട്, പിന്നെ ആരാണ് വേറെ ആരും ഉദ്ധവരുണ്ട് അല്ലെ. അപ്പൊ അവരെ കുറിച്ച് ചിന്തിക്കാം. അപ്പൊ ഉത്തമ ഭക്തരാണ് അവരെല്ലാവരും അല്ലെ. അപ്പൊ അങ്ങനെ അവരുടെ ഗുണഗണങ്ങളോ അല്ലെങ്കിൽ അവർ ഭഗവാനുമായി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടിരുന്നു, അപ്പൊ അവർക്ക് നൽകിയ ഉപദേശങ്ങളെ കുറിച്ച് ചിന്തിക്കുകയോ അവർ നമുക്ക് പകർന്നു തന്ന ഉപദേശങ്ങൾ ഉദ്ധവരും മൈത്രേയനും വിതുരരും ഒക്കെ പകർന്നു തന്ന തത്വങ്ങളെ കുറിച്ച് ചിന്തിക്കുകയോ ഒക്കെ ചെയ്താലും അത് ആരുമായിട്ട് ബന്ധപ്പെടുന്നതാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അങ്ങനെ ഏത് രീതിയിൽ ചിന്തിച്ചാലും എല്ലാവർക്കും അത് പ്രയോജനപ്രദമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ സ്തുതികളെല്ലാം പഠിക്കണം, ചൊല്ലണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഭഗവത് ഭക്തരുടെ സ്തുതികൾ ധാരാളം ഭാഗവതത്തിലുണ്ട് അല്ലെ. അപ്പൊ ആ സ്തുതികൾ നമ്മൾ പഠിക്കുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ഭക്തനിലൂടെ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പൊ നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത യഥാരൂപം വായിക്കുമ്പോഴും നമ്മൾ എന്താണ്? ശ്രീല പ്രഭുപാദരിലൂടെ ആരുമായിട്ട് ബന്ധപ്പെടുന്നു? ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ബുക്ക് റീഡിംഗ് ഒക്കെ വെച്ചേക്കുന്നത്. അപ്പൊ അത് വായിക്കുമ്പോഴും നമ്മൾ ഭഗവാനുമായിട്ട് ഗുരുവിലൂടെ ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. ശൃണ്വത്വാം സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന. കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തനം, കൃഷ്ണന്റെ ദിവ്യനാമശ്രവണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലീലകളുടെ ശ്രവണം ഇവയെല്ലാം ഒരുവനെ ശുദ്ധനാക്കും. തുടർന്ന് അവനൊരു ഭക്തനായി തീരുകയും ചെയ്യാം. നമ്മൾ എന്താണ്? ദിവ്യനാമശ്രവണം അല്ലെങ്കിൽ ലീലകൾ ഏതാണ്? ഗോപി ഗീതങ്ങൾ അല്ലെ, ഗോപി ഗീതം അതൊക്കെ വായിക്കുന്നത് നമുക്ക് ഏതാണ്? ഭഗവാന്റെ സ്മരണ കൂടുതൽ വരുത്തുന്നതിന് ഇടയാക്കും. അപ്പൊ പല പല ലീലകളുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലീലകൾ വായിക്കുന്നതും നമുക്ക് നല്ലത്. അതിന്റെ ശ്രവണം വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്, പിന്നെ ഭഗവാന്റെ നാമശ്രവണം എല്ലാം നമുക്ക് എന്താണ്? നമ്മളെ ഭക്തിയിലോട്ട് കൂടുതൽ ഉയർത്തുന്നതാണ്. ഞങ്ങളുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനം ആയതിനാൽ എല്ലാവർക്കും കൃഷ്ണനെ കുറിച്ച് ശ്രമിക്കുന്നതിനും കൃഷ്ണന്റെ പ്രസാദം സ്വീകരിക്കുന്നതിനുമുള്ള പദ്ധതി അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അപ്പൊ നമ്മൾ അറിയാം, നമുക്ക് ഭഗവാൻ ശ്രീല പ്രഭുപാദർ പ്രധാനമായിട്ടും ധാരാളം രചനകൾ നടത്തി അല്ലെ. ഭഗവത്ഗീത, ഭാഗവതം ഇതൊക്കെ തർജ്ജമ ചെയ്ത് മറ്റ് പുരാണങ്ങൾ അങ്ങനെയുള്ള പല പല ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുകയും എല്ലാ പ്രാദേശിക ഭാഷകളിലും വിദേശ ഭാഷകളിലും എല്ലാം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത് അപ്പൊ എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും, നമുക്ക് ഭാരതീയർക്ക് മാത്രമല്ല ലോകത്തിലുള്ള എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് ശ്രമിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാനോട് അടുപ്പിക്കാനായിട്ട് ശ്രീല പ്രഭുപാദർ ഉപയോഗിച്ച പ്രധാന ഉപാധിയായിരുന്നു കൃഷ്ണന്റെ പ്രസാദം നൽകുക അല്ലെ. അപ്പൊ ഹിപ്പികളെയൊക്കെ മാനസാന്തരപ്പെടുത്തിയതൊക്കെ ഭഗവാന്റെ പ്രസാദം നൽകിയിട്ടായിരുന്നു. സ്വയം പാചകം ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. അവരുടെ പാത്രം കഴുകുക അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. കാരണം അവരൊന്നും കൃഷ്ണാവബോധത്തിൽ വന്നില്ല അല്ലെ, ലഹരിയിൽ ഇങ്ങനെ കിടക്കുന്നവരാണ് അല്ലെ. അപ്പൊ അവരെല്ലാം ക്രമേണ പ്രസാദത്തിന് വളരെ പ്രധാന പങ്കുണ്ട്. നമ്മളെ ഹൃദയം ശുദ്ധമാക്കാൻ, നമ്മളെ ചിന്താഗതിയെ പോസിറ്റീവായിട്ട് ഭഗവാനിലോട്ട് അടുപ്പിക്കുന്നതിന്
കൃഷ്ണപ്രസാദത്തിന് വളരെയധികം പങ്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പ്രസാദം വിതരണം ചെയ്യുന്നത്. അവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും പ്രസാദം കൊടുക്കുന്നത് കാരണം എന്താണ്? അപ്പൊ അവര് ഭക്തരല്ലായിരിക്കും, അഭക്തരാണെങ്കിൽ പോലും അത് എന്താണ് ആദരിക്കുക എന്നാ പറയുന്നത്. അല്ല, കഴിക്കുന്നതിന് പ്രസാദം കഴിക്കുക എന്നല്ല പറയുന്നത്, പ്രസാദം ആദരിക്കുക എന്നാണ്. ആദരിക്കുന്നതിലൂടെ അവർക്ക് ക്രമേണ മാനസിക ഹൃദയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ്. നമ്മുടെ സെൽസും ബുദ്ധിയും ഒക്കെ അതൊക്കെ മാറ്റത്തിന് വിധേയമാകും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും? കൃഷ്ണപ്രസാദത്തിലൂടെയും നമുക്ക് ഭഗവാന്റെ ചിന്തയും സ്മരണയും ഭക്തിയും ഒക്കെ ഉണ്ടാകും. അപ്രകാരം ഒരുവൻ ക്രമേണ ഒരു ഭക്തനായി തീരുകയും ജീവിതം വിജയപ്രദമാകുകയും ചെയ്യുന്നു. അപ്പൊ മനുഷ്യജന്മം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധ്യമാകും എന്നാണ് ഇത് കാരണം. പ്രസാദം സ്വീകരിക്കുന്നതിലൂടെയും ഭഗവാനെ സ്മരിക്കുന്നതിലൂടെയും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെയും പാരായണം ചെയ്യുന്നതിലൂടെയും ഒക്കെ നമുക്കതിന് സാധിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതില് പറയുന്നത് 5 തരം വികാരങ്ങളെ കുറിച്ചാണ് ഇതില് പറയുന്നത്. നമുക്ക് 5 തരം വികാരം ഉണ്ടാകും എന്നാണ്. ഭഗവാനോടുള്ള നമ്മുടെ സമീപനം ഈ 5 തരം വികാരത്തിലൂടെ ആയിരിക്കും എന്നാണ്. കാമാദ്വേഷാത് ഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വരേ മനഃ ആവേശ്യ തദകം ഹിത്വാ ബഹവാ തദ്ഗതിം ഗദാ. ഇനി ആരെങ്കിലും ചൊല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ മാതാജി. ഹരേ കൃഷ്ണ. കാമദ്വേഷാത് ഭയാത് സ്നേഹാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദ്വേഷാത് ഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വരേ മനഃ ആവശ്യ തദഹം ഹിത്വാ ബഹവസ്തദ്ഗതിം ഗതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ ആണെങ്കിൽ ബഹവ തദ് ഗതിം ഗത. ബഹവ തദ് ഗതിം ഗത. ഇവിടെ പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, ഒരുമിച്ച് പറയുമ്പോ ബഹവത് സത് ഗതിം ഗത എന്ന് പറയാം, അല്ലെങ്കിൽ ബഹവ തദ് ഗതിം ഗത. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദ്വേഷഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വരേ മനഃ ആവേശ്യ തദകം ഹിത്വാ ബഹവസ്തദ്ഗതിം ഗതാഃ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദ്വേഷാത് ഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വരേ മനഃ ആവേശ്യ തദകം ഹിത്വാ ബഹവസ്തദ്ഗതിം ഗതാഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദ്വേഷാത് ഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വര മനഃ ആവേശ്യ തദകം ഹിത്വാ ബഹവസ്തദ്ഗതിം ഗതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കാമദ്വേഷാത് ഭയാത് സ്നേഹാത് യഥാ ഭക്തേശ്വര മനഃ ആവേശ്യ തദകം ഹിത്വാ ബഹവസ്തദ്ഗതിം ഗതാഃ. ഹരേ കൃഷ്ണ മാതാജി. പദാനുപദാർത്ഥം ശ്രീല പ്രഭാതർക്ക് ജയ്. കാമാത് കാമത്തിൽ നിന്ന്, ദേശാത് ദേശത്തിൽ നിന്ന്, ഭയാത് ഭയത്തിൽ നിന്ന്, സ്നേഹാത് സ്നേഹത്തിൽ നിന്ന്, യഥാ അതുപോലെ, ഭക്ത്യ ഭക്തിയിൽ നിന്ന്, ഈശ്വരെ പരമോന്നതനിൽ, മനഃ മനസ്സാവേശ്യ മുഴുകുക, തത് അതിന്റെ, അഖം പാപം, ഹിത്വ ഉപേക്ഷിക്കുക, ബഹവ ധാരാളം, തത് അതിന്റെ, ഗതി മോചനത്തിന്റെ പാത, ഗതാഹ നേടി. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു അത് 5 തരത്തിലാകാം എന്നാണ്. പാപകർമ്മങ്ങൾ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭാതർക്ക് ജയ്. പാപകർമ്മങ്ങൾ ഉപേക്ഷിച്ച് അഭിനിവേശത്തോടെ കൃഷ്ണനെ സ്മരിക്കുന്നതിലൂടെ മാത്രം ധാരാളം ആളുകൾ മോക്ഷം നേടിയിട്ടുണ്ട്. ഈ അഭിനിവേശം കാമക്രോധ ഭയ രാഗാദികൾ മൂലമോ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം മൂലമോ ഉള്ളതാകാം.
കൃഷ്ണനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെയാണ് കൃഷ്ണന്റെ കാരുണ്യം ലഭിക്കുന്നതെന്ന് ഞാനിപ്പോൾ വ്യക്തമാക്കാം. ഇത് ആരാ പറയുന്നത്? ഹരേ കൃഷ്ണ പറയുന്ന ആരാണ്? നാരദൻ. നാരദ മഹർഷി ആരോടാണ് ഉപദേശിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ്. യുധിഷ്ഠിരനോട് അല്ലെ? അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നതാണ്. അപ്പൊ എന്താണ്? പാപകർമ്മങ്ങൾ ഉപേക്ഷിച്ച് അഭിനിവേശത്തോടെ, എന്ന് വെച്ചാൽ നമുക്ക് വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? കൃഷ്ണനെ സ്മരിക്കുന്നതിലൂടെ മാത്രം, അപ്പൊ സ്മരണയിലൂടെ മാത്രം ധാരാളം ആളുകൾ മോക്ഷം നേടിയിട്ടുണ്ട്. നമുക്ക് സ്മരണ അറിയാം. ആരാണ് എപ്പോഴും സ്മരിക്കുന്നതിന് പ്രധാന ഉദാഹരണം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ നവയുധ ഭക്തിയില്. മഹാരാജ്, അതുപോലെ പ്രഹ്ലാദ മഹാരാജാവ് അല്ലെ? അപ്പൊ പ്രഹ്ലാദൻ സ്മരണം കൊണ്ടാണ് എല്ലാ പീഡനങ്ങളിൽ നിന്നും മോചനം നേടിയത് അല്ലെ? വധിക്കാനായിട്ട് പിതാവ് തന്നെ ഏർപ്പാട് ചെയ്തപ്പോ അതിൽ നിന്നെല്ലാം മോചനം നേടാനായിട്ട് സാധിച്ചത് ഭഗവാന്റെ സ്മരണ കൊണ്ട് മാത്രമാണ്. രണ്ടുപേരും, അംബരീഷ് മഹാരാജാവും അതേപോലെ അല്ലെ? ആരാണ് അംബരീഷ് മഹാരാജാവിനെ വധിക്കാനായിട്ട് ഭൂതത്തെ സൃഷ്ടിച്ചപ്പോ ഭൂതം എന്ത് ചെയ്തു? ഭൂതത്തെ വധിക്കാനായിട്ട് ഏത് വന്നു? സുദർശന ചക്രം. കാരണം എന്താണ്? ഭഗവാനെ സ്മരിക്കുക മാത്രമേ അംബരീഷ് മഹാരാജാവ് അവിടെ ചെയ്തുള്ളൂ. അപ്പൊ അതേപോലെ അഭിനിവേശം, കാമ, പിന്നെ ക്രോധ, ഭയ, രാഗാദികൾ മൂലമോ അല്ലെങ്കിൽ ഭക്തിയുത സേവനമോ മൂലമോ ആകാം. അപ്പൊ ഇവിടെ 4 തരത്തിലാകാം ഈ അഭിനിവേശം. ഏതിലൂടെ ആകാം? കാമം, ക്രോധം, ഭയം, രാഗം. ഇതുപോലെ രാഗം എന്ന മൈഥുനം അല്ലെ? അങ്ങനെ ആ രീതിയിലോ അല്ലെങ്കിൽ ഭക്തിയുത സേവനം മൂലമോ ആകാം. കൃഷ്ണന് മനസ്സ് ഏകാഗ്രമാക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെ കാരുണ്യം ലഭിക്കുമെന്ന് ഇവിടെ പറയുന്നു. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്കിന്റെ ശ്രീമദ് ഭാഗവതം 10-ാം സ്കന്ധം 33, 39 ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ വിക്രീഡിതം വ്രജവധുഭിർഹിതം ച വിഷ്ണു ശ്രദ്ധാനിധോനു ശൃണയാത് അധവർണയേദ്യഃ ഭക്തിം പരാം ഭഗവതേ പ്രതിലഭ്യ കാമം ഹൃദ്രോഗമാശപഹിനോതി അധിരേണ ധീരഃ. ഒരു യഥാർത്ഥ ശ്രോതാവ് കാമാസക്തമെന്ന് തോന്നിപ്പിക്കുന്ന ഗോപസ്ത്രീകളും മറ്റുള്ള കൃഷ്ണന്റെ ലീലകൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുന്ന പക്ഷം ബദ്ധാത്മാവിന്റെ ഹൃദ്രോഗമായ കാമാസക്തി പാട് തുടച്ചു നീക്കപ്പെടുകയും അവൻ ഭഗവാന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ഭക്തനായി ഭവിക്കുകയും ചെയ്യും. നമുക്ക് ഇവിടെ 10-ാമത്തെ സ്കന്ധം പ്രഭുപാദരും എല്ലാവരും പറഞ്ഞിട്ടുള്ളത് എന്താണ്? 10-ാമത്തെ സ്കന്ധം അതിനു മുമ്പുള്ള എല്ലാ സ്കന്ധങ്ങളും 9 സ്കന്ധങ്ങൾ വായിച്ചിട്ട് 10-ാമത്തെ സ്കന്ധത്തിലോട്ട് പോകാൻ പാടുള്ളൂ എന്നാണ്. കാരണം എന്താണ്? ഇത് വായിക്കാതെ പോകുന്ന ഒരാള് ഭൗതിക തലത്തിലായിരിക്കും കൃഷ്ണനെയും ഗോപികമാരെയും കാണുക. അപ്പൊ കൃഷ്ണനും ഗോപികമാരുമായിട്ടുള്ള ബന്ധം, ലീലകളെല്ലാം ഏതിലാണ്? അതീന്ദ്രിയ തലത്തിലാണ് അത് നടക്കുന്നത്. നമ്മൾ മുന്നോട്ട് വരുമ്പോ പഠിക്കാം പരകീയ രസം എന്ന് നമ്മൾ പഠിക്കും. അപ്പൊ ഇതെല്ലാം ഏതാണ്? അതീന്ദ്രിയ തലത്തിലാണ്. ഗോപികമാരെല്ലാം അതീന്ദ്രിയ തലത്തിലാണ് വൃന്ദാവനത്തിൽ താമസിക്കുന്നത്. അവരെല്ലാം ഗോലോകത്തു നിന്ന് വന്നവരും കൂടെയാണ്. അപ്പം ഭഗവാന് അതീന്ദ്രിയമായിട്ട് കാണാനായിട്ട് അവർക്ക് സാധിക്കാം. അല്ലാതെ നമ്മൾ പറയുന്നത് പോലെ ലൈംഗികമായിട്ടുള്ള ഒരു ആഗ്രഹവും ഉള്ളവരായിരുന്നില്ല ഗോപികമാർ. അപ്പൊ അവരുടെ ഭർത്താക്കന്മാരെയും സഹോദരനെയും പിതാവിനെയൊക്കെ ഉപേക്ഷിച്ച് ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ഭഗവാനുമായിട്ട് ലീലകളാടാനായിട്ട് എത്തിച്ചേരുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനോടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക പ്രേമത്താലാണ് അവരെത്തിച്ചേരുന്നത്. അപ്പൊ അവിടെ ഭൗതിക തലത്തിലെ അല്ല, അവർ ആധ്യാത്മിക തലത്തിലാണ് അവർ നിലകൊള്ളുന്നത്. അങ്ങനെ ആധ്യാത്മിക തലത്തിലെത്തിയ അവരാണ് അതീന്ദ്രിയ തലത്തിൽ ആരുമായിട്ട്? ഭഗവാനുമായിട്ട് ലീലകളാടുന്നത്. അപ്പൊ നമ്മൾ നോക്കിയാൽ തോന്നും നമ്മളെന്ന് വെച്ചാൽ ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്ത ഒരു സാധാരണക്കാരന്, ഒരു അജ്ഞാനി അല്ലെ? അജ്ഞാനിക്ക് തോന്നും ഇതെന്താണ്? കാമാസക്തമായ പെരുമാറ്റമല്ലേ എന്ന് തോന്നും. അപ്പൊ അവർക്ക് അത് കേൾക്കാനായിട്ട് വളരെ ഇഷ്ടവുമുണ്ട് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ശ്രീല പ്രഭുപാദരത്ത് 10-ാമത്തെ സ്കന്ധത്തിന്റെ കഥ പറയുമ്പോ ആരാവശ്യപ്പെട്ടപ്പം
അദ്ദേഹം പറഞ്ഞു അതെനിക്ക് വിവരിക്കാനായിട്ട് പറ്റില്ല എന്നാണ്. കാരണം എന്താണ്? ഈ ചോദിക്കുന്നവരൊന്നും എന്ത് തലത്തിലെത്തിയിട്ടില്ല, ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടിയിട്ടല്ല ഈ ചോദിക്കുന്നത്. അവരെല്ലാം ഭൗതികമായിട്ടുള്ള കാമാസക്തിയോടെയാണ് അത് ചോദിക്കുന്നത്. അത് കേട്ട് രസിക്കാനായിട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാതെയുള്ള ഒരു ചോദ്യമായതുകൊണ്ട് പ്രഭുപാദർ അത് വിശദീകരിക്കാനായിട്ട് തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ഇവിടെ വരുന്നു എന്താണ്? ഭഗവാന്റെ ലീലകൾ ശ്രദ്ധാപൂർവം ഗോപികമാരുമായിട്ടുള്ള ലീലകൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുന്ന പക്ഷം ബദ്ധാത്മാവിന്റെ ഹൃദ്രോഗമായ കാമാസക്തി പാടെ തുടച്ചു നീക്കപ്പെടും. അപ്പൊ ഏതാണ്? മനസ്സിലാണ് ഈ ആസക്തികളൊക്കെ ഉണ്ടാകുന്നത് അല്ലെ? അത് ഹൃദയം എന്ന് പറയുമ്പോൾ അവിടെ ഹൃദയമോ മനസ്സോ എന്താണെന്ന് വെച്ചാല് അതിലാണ് നമുക്ക് ആസക്തികൾ ഉണ്ടാകുന്ന, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു ഭക്തനായിട്ട് അയാൾ മാറുകയും ചെയ്യും. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ കാമാസക്തിയമായ പെരുമാറ്റങ്ങളുടെ യഥാർത്ഥ കഥ ഒരുവൻ ശ്രദ്ധാപൂർവം ശ്രമിക്കുന്ന പക്ഷം അവൻ കാമാസക്തികളിൽ നിന്ന് മോചിതനാകും. തീർച്ചയായും കൃഷ്ണനെ സമീപിച്ച എല്ലാ ഗോപികമാരും അത്തരം ആസക്തികളിൽ നിന്ന് സത്യത്തിൽ മോചിതരായി തീർന്നിരുന്നു. അവർക്ക് എന്തില്ല? ഭൗതികമായിട്ടുള്ള കാമാസക്തി അല്ല ഉണ്ടായിരുന്നത്. അതുപോലെ കൃഷ്ണനെ കുറിച്ച് നിരന്തരം ശത്രുതയോടെ മാത്രം ചിന്തിച്ചിരുന്ന ശിശുപാലനും മറ്റുള്ളവരും അദ്ദേഹത്തോടുള്ള ശത്രുതയിൽ നിന്ന് മോചിതരായി തീർന്നു. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? ഭഗവാന്റെ ഗോപികമാരുമായിട്ടുള്ള ലീലകൾ ശരിക്ക് കേൾക്കുന്ന അല്ലെ, സശ്രദ്ധം കേൾക്കുന്ന ആള് അവർക്കും ഏതാണ് മനസ്സിൽ നിന്ന് കാമാസക്തി മാറുന്നത് പോലെ തന്നെയാണ് ശിശുപാലനും മറ്റുള്ളവരും ശത്രുതയിൽ ഭഗവാനെ അല്ലെ കണ്ടിരുന്നവരും എന്ത് ചെയ്തോ എപ്പോഴും ഭഗവാന്റെ സ്മരണ വന്നതോടുകൂടി തന്നെ അവർക്ക് ആ ശത്രുതാ മനോഭാവത്തിൽ നിന്ന് അവർക്ക് മോചിതരാകാനായിട്ട് സാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കൃഷ്ണ അപ്പൊ നമ്മൾ പറയത്തില്ലേ ഏതാണ്? ആരോടാണ് നമ്മൾ കൂടുന്നത് അവരുടെ സ്വഭാവം നമുക്ക് കിട്ടുക. അപ്പൊ ഇവിടെ ഭഗവാന്റെ സ്മരണയാണ്. ഭഗവാൻ ഗുണങ്ങളുടെ എല്ലാം മൂർത്തിയാണ് അല്ലെ, സദ്ഗുണങ്ങളുടെ മൂർത്തി ആയതുകൊണ്ട് തന്നെ എന്താണ്? ഭഗവാനെ കുറിച്ച് സ്മരിച്ചവർക്കും എന്ത് കിട്ടുന്നു? ഭഗവാന്റെ സദ്ഗുണങ്ങൾ കിട്ടുന്നു. അങ്ങനെ ശത്രുതയിൽ നിന്ന് അവർക്ക് മോചിതനായാനായിട്ട് സാധിച്ചു. നന്ദ മഹാരാജാവും യശോദ മാതാവും കൃഷ്ണനോടുള്ള പ്രേമത്താൽ സദാ കൃഷ്ണാവബോധത്തിൽ ആമഗ്നരായിരുന്നു. മനസ്സ് ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കൃഷ്ണനിൽ മഗ്നരാകുമ്പോൾ മനസ്സിന്റെ ഭൗതിക ഭാഗം കീഴടക്കപ്പെടുകയും ആധ്യാത്മിക ഭാവം കൃഷ്ണനോടുള്ള ആകർഷണം സുസ്പഷ്ടമാകുകയും ചെയ്യും. നമ്മൾ ശരിക്കും ഏതാണ്? നമുക്ക് ഒരു സ്വരൂപം ഉണ്ടെന്ന് പറഞ്ഞല്ലേ, അതെന്താണ്? നമുക്ക് ആധ്യാത്മിക സ്വരൂപമാണ് അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സും ഹൃദയവും എല്ലാം ആധ്യാത്മികതയിലാണ് ശരിക്കും. പക്ഷെ ഇവിടെ വന്ന് മായയിൽ പെട്ടപ്പോ, ത്രിഗുണങ്ങളിൽ പെട്ടപ്പോ അല്ലെ, നമ്മൾ എന്ത് ചെയ്തു? അത് മാറ്റം വന്നതായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഭഗവാനിൽ ചിന്ത വരുമ്പോൾ, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതില് മുഴുകിയിരിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഭൗതിക ഭാഗം എന്ത് ചെയ്യുന്നു? കീഴ്പ്പെടുത്തുന്നു, അല്ലെങ്കിൽ അത് മാറുന്നു. എന്നിട്ട് ഏത് കൂടുതൽ ഏതാണ് പ്രവർത്തിക്കുന്നു? ആധ്യാത്മിക ഭാഗം പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുന്നതും നമ്മൾ ശ്രവണം, കീർത്തനം എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭൗതിക ചിന്ത ഒഴിവാക്കാനായിട്ട്, വെടിയാനായിട്ടും ആധ്യാത്മിക ചിന്ത വളർത്താനായിട്ടും നമ്മളെ സഹായിക്കും. ഒരുവൻ ശത്രുതയോടാണെങ്കിലും കൃഷ്ണനെ കുറിച്ച് ചിന്തിച്ചാൽ ചിന്തിക്കുന്നത് കൃഷ്ണനെ കുറിച്ച് ആയതുകൊണ്ട് മാത്രം അവൻ പാപഫലങ്ങളിൽ നിന്ന് മോചിതനായി പരിശുദ്ധ ഭക്തനായി തീരുന്നുവെന്ന് ഇത് പരോക്ഷമായി സ്ഥിരീകരിക്കുന്നു. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട് മാത്രം ഒരു ശത്രു ആരായിട്ട് മാറുന്നു? ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി തീരുന്നു എന്നാണ്. ഇതിനുള്ള ഉദാഹരണങ്ങൾ അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ